ഹെൽമറ്റ് ധരിക്കാത്ത മാസ്ക് ഉപയോഗിക്കാത്ത മൂന്നോ നാലോ അഞ്ചോ പേർ ലൈസൻസ് ഇല്ലാതെ ബൈക്കിൽ യാത്ര ചെയ്യാവുന്ന ഓട്ടോ ടാക്സി പോലുള്ള വണ്ടികളുടെ ഡോർ തുറന്നിട്ട് മുകളിൽ യാത്ര ചെയ്യാവുന്ന പാൻ മസാലകൾ കുട്ടികൾ വരെ ഉപയോഗിക്കുന്ന പൊതു സ്ഥലങ്ങളിൽ പുക വലിക്കാവുന്ന ഇന്ത്യയിലെ ഒരേയൊരു മദ്യ വിമുക്ത സംസ്ഥാനം ഗുജറാത്ത് ആ ഗുജറാത്തിലെ കാഴ്ചകളാണ് ഞാൻ ഇപ്പോ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത് അത്ഭുതമാണ് ഇവിടെ വന്നിട്ട് ഹെൽമറ്റും ഈ കോവിഡ് സമയത്ത് ഹെൽമറ്റും മാസ്കും ഒന്നും ഇല്ലാതെ ഈ കോവിഡ് സമയത്ത് ഒരു പോലീസ് പോലും ഇല്ലാതെ ഇത്ര ഫ്രീ ആയിട്ട് ആൾക്കാരെ നടക്കുന്നു ഇവിടെ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ല ഈ ഏരിയയിൽ യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ല എന്നാണ് ഇവരൊക്കെ പറയുന്നത് ഈ 5% വരുന്ന ചില ആൾക്കാരാണ് ഈ തീവ്ര നിലപാടുള്ള മതത്തിൻ്റെയൊക്കെ തീവ്ര നിലപാടുള്ള ആൾക്കാരാണ് ഈ ഗുജറാത്തിലൊക്കെ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നത് അല്ലാതെ ഇവിടെ എല്ലാവർക്കും എല്ലാവരും നല്ല സ്നേഹത്തിലാണ് ആരുമായിട്ടും അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ല ഞാനിവിടെ ഇവിടെയുള്ള കുറേ ആൾക്കാരോട് ചോദിച്ചപ്പം പറഞ്ഞതാണ് അതുപോലെ നമ്മൾ കേരളത്തിലൊക്കെ ഇവിടത്തെക്കുറിച്ച് ഭയങ്കര മോശം അഭിപ്രായമാണല്ലോ അങ്ങനെയൊന്നുമില്ല വളരെ വളരെ നല്ല ആൾക്കാരാണ് ഞാൻ ഇതുവരെ പോയതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആൾക്കാരാണ് കേട്ടോ ഇവിടെയുള്ളവർ ഭയങ്കര സ്നേഹമാണ് എല്ലാവരും പിന്നെ നമ്മളൊരിക്കലും ഗുജറാത്തിനെ പൊക്കി പറയുവല്ല ഇവിടെ ഒരുപാട് ഫ്രീഡം ഉണ്ട് പക്ഷേ നമ്മുടെ നാട്ടിലൊക്കെ പറയുന്ന പോലെയല്ല നമ്മുടെ നാട്ടിൽ പക്ഷേ ഇവിടെ ഒരുപാട് നിയമം ലംഘിക്കുന്നുണ്ട് ഇന്ത്യ മഹാരാജ്യത്ത് എല്ലാ സംസ്ഥാനങ്ങളിലും ഒരേ നിയമങ്ങളാണ് ഹെൽമെറ്റിൻ്റെ കാര്യത്തിലും മാസ്ക് പിന്നെ പോട്ടെ ഹെൽമെറ്റിൻ്റെ കാര്യത്തിലൊക്കെ രണ്ട് പേരെ കയറ്റി വണ്ടി ഓടിക്കുക നമ്മുടെ ഇവിടെയൊക്കെ രണ്ട് പേർക്ക് നിർബന്ധമായിട്ട് ഹെൽമെറ്റ് വേണം ഇവിടെ ആര് ഹെൽമെറ്റ് ഇല്ല ഇതൊക്കെ ഇന്ത്യയിൽ തന്നെയാണോ എന്നൊരു ഒരു വലിയൊരു സംശയം തന്നെയാണ് കേട്ടോ കാരണം ഇത്രയും ഫ്രീഡം ആയിട്ടുള്ള ഒരു സ്ഥലം നമ്മളൊക്കെ സ്വപ്നത്തിലേ കാണുള്ളൂ വേറെ ഇന്ത്യയിൽ ഇതാണ് ഇവിടുത്തെ ഒരു ഹോസ്പിറ്റലാണ് ഈ കാണുന്നത് ഒരു ചെറിയൊരു ഹോസ്പിറ്റൽ ഞാനത് മനസ്സിലാക്കിയത് ഹിന്ദി വായിക്കുന്നതല്ല ഹോസ്പിറ്റലിൻ്റെ എംബ്ലം കണ്ടിട്ടാണ് നമുക്ക് ഹിന്ദിയല്ല ഗുജറാത്താണ് ഈ ഭാഷ ഇത് ചെറിയൊരു ഹോസ്പിറ്റലാണ് ഇവിടെ ഉള്ളതൊക്കെ അപ്പം ചെറിയ വളരെ ചെറിയ നമ്മുടെ ഇവിടുത്തെ പോലെയൊന്നും അല്ല ഇപ്പം തന്നെ ഞാൻ ഈ ടൗണിൽ ഒരു 4-5 ഹോസ്പിറ്റൽ കണ്ടു കേട്ടോ അല്ലാതെ ഈ കാണുന്നത് അതും ഒരു ഹോസ്പിറ്റലാണ് നേരെ ഓപ്പോസിറ്റ് ഉള്ളത് ഇങ്ങനെ ക്ലിനിക്കുകൾ ഹോസ്പിറ്റലായിരിക്കില്ല കേട്ടോ ക്ലിനിക്കുകളായിരിക്കും എന്നാലും ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ ഒരുപാട് ഇവിടെ തുണിക്കടയിൽ വരെ ചെറിയ തുണിക്കടയാണെങ്കിൽ പോലും അവിടെയൊക്കെ ഒരുപാട് ആൾക്കാർ ക്യൂ ആയിട്ട് നിൽക്കുന്നുണ്ട് ഇതൊക്കെ ഓരോ വഴിയാണ് ഇതുണ്ടോ ഒരു ബോർഡാണ് ഗുജറാത്തി ലാംഗ്വേജാണ് വല്ലതും പിടികിട്ടുന്നുണ്ടോ എന്ന് അടിയിൽ ഏതൊക്കെയാണെങ്കിലും കമ്പനികളുടെ പേര് ഇംഗ്ലീഷ് ആയതുകൊണ്ട് മാറ്റിയിട്ടില്ല ണ്ടോ മൊബൈലൊക്കെ നോക്കി ഒരു പ്രശ്നവുമില്ല വഴി സൈഡിലെ തെരുവോര കടകളൊക്കെയാണ് ഈ കാണുന്നത് അതുപോലെ ഇത് മുകളിലേക്കുള്ളത് ഹോസ്പിറ്റലാണ് ഇതാണ് ഇവിടുത്തെ ഹോസ്പിറ്റൽ ഈ കാണുന്നത് ആണ് ഹോസ്പിറ്റൽ നമ്മുടെ ഇവിടുത്തെ പോലെ ഇത് വലിയൊരു ടൗൺ ആണ് കേട്ടോ ഇത് തീരുന്നില്ല ഇത് എവിടെ പോയാലും തീരുന്നില്ല ഇവിടെ ഗുജറാത്തി വന്നാൽ ഏറ്റവും കൂടുതൽ നമ്മൾ ബുദ്ധിമുട്ട് വരുന്നത് നമുക്ക് ഭക്ഷണമാണ് നമുക്ക് നമ്മുടെ മനസ്സിന് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഫുഡുകളൊന്നും നമുക്കിവിടെ കിട്ടത്തില്ല ഫാമിലിയൊക്കെ ആയിട്ട് വരുവാണെങ്കിൽ കടയിൽ നിന്ന് വാങ്ങിച്ച് കഴിക്കാമെന്നേ ഉള്ളൂ അല്ലാതെ അല്ല ഇവിടത്തേതായ പക്ഷേ എല്ലാ ചെറിയ ഫുഡാണെന്ന് പറഞ്ഞാൽ എല്ലാത്തിനും വളരെ ടേസ്റ്റിയാണ് കേട്ടോ നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല നമ്മൾ ഈ തട്ടിക്കൂട്ടി ഫുഡോ അങ്ങനെയൊന്നുമല്ല വളരെ ടേസ്റ്റിയാണ് ഇനിയുള്ള ഓരോ ഗുജറാത്തിൻ്റെ ഓരോ പ്രത്യേകതകൾ നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഗുജറാത്തിൻ്റെ പ്രത്യേകത ഗുജറാത്ത് ഇവിടുത്തെ രീതികൾ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ് ഓരോ വ്ളോഗിൽ എടുത്തുകൊണ്ട് നമ്മുടെ ഇവിടുത്തെ ഒരു ഓട്ടോയാണേ എത്ര പേരെ ഓട്ടോയെ കയറിയിരിക്കണം നോക്കി കണ്ടോ ഇത് കൂടുതൽ എങ്ങനെ ഒരു ഓട്ടോയെ കയറുന്നത് ബാക്കിലേക്ക് എത്ര പേരായിരിക്കുന്നത് നോക്കി മുകളിൽ ഒരു ഓട്ടോയുടെ നമുക്കൊക്കെ ചിന്തിക്കാൻ പറ്റുമോ നമ്മുടെ നാട്ടിൽ ഇതുപോലൊരു ഓട്ടോയിൽ ആകെപ്പാടെ 4-5 പേര് 4 പേര് 5-ാമത്തെ ആൾ ഡ്രൈവറെ കൂടാതെ 5-ാമത്തെ ആൾ കയറി കഴിഞ്ഞാൽ ആ നിമിഷം
പോലീസ് വെട്ടിയടിക്കും. ഇത്തേലെ എനിക്ക് തോന്നുന്നത് ആ ഒരു 15 പേർക്ക് മുകളിലുണ്ട് ആ വണ്ടിയുടെ ഏറ്റവും കുറഞ്ഞത്. കാരണം ബാക്കിൽ സീറ്റ് ഉണ്ട്, 4 സീറ്റ്, നടുക്ക് 4, ഫ്രണ്ടിൽ 3. അപ്പം തന്നെ 10 പേരായി ഡ്രൈവറെ കൂട്ടാതെ. പിന്നെ അതിന് മുകളിലേക്ക് വേറി ആൾക്കാർ പിന്നെ ഇടിച്ചു കുത്തിയാണ് ഇരിക്കുന്നത്. ഇത് അടുത്ത വണ്ടി നമ്മുടെയൊക്കെ അവിടെ ലോഡ് കയറ്റുന്ന വണ്ടിയാണ്, മുഴുവനും ആൾക്കാർ പോകുന്നത് അതിൻ്റെ പുറയിലൊക്കെ കെട്ടി വെച്ചിട്ട്. അപ്പം ഞാനിങ്ങനെ ടൗണിലൂടെ ഇങ്ങനെ നടക്കുകയാണ്. ഞാൻ നിൽക്കുന്നതിന് നേരെ പുറകിൽ രണ്ട് പോലീസുകാരുണ്ട്, അവർ പുക വലിക്കുകയാണ്. ഓപ്പണായിട്ടാണ് ഇവിടെ പോലീസുകാർ വരെ പുക വലിക്കുന്നത്. നമ്മുടെയൊക്കെ നാട്ടിൽ ഒരിക്കലും അങ്ങനെ അംഗീകരിക്കാൻ പറ്റില്ല. അതൊക്കെ ഞാനത് കാണാതെ എടുത്ത ചിലപ്പോൾ വലിയ പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഞാനത് എടുക്കുന്നില്ല. എന്നാലും നിങ്ങൾക്ക് കാണാൻ പറ്റും ചിലപ്പോൾ. കണ്ടോ രണ്ടുപേര് നിൽക്കുന്നത്, കണ്ടോ പുക വലിക്കുന്നുണ്ടോ ചേട്ടന്മാർ. ഇത് ഞാനിവിടെ വന്നപ്പം ചേച്ചി എനിക്കൊരു വാഴപ്പഴം തന്നു. വാഴപ്പഴം എന്ന് പറഞ്ഞിട്ടാണ് തരുന്നത് കേട്ടോ. പുള്ളിക്ക് മലയാളമൊക്കെ അറിയാം. അതുപോലെ തന്നെ സപ്പോട്ട മരം കാണിച്ചു തന്നു. സപ്പോട്ടയുടെ പഴമുണ്ട് ഇവിടെ. അപ്പോൾ സപ്പോട്ട വേണമെന്നൊക്കെ ചോദിച്ചു. ഭയങ്കര ഞാൻ ചുമ്മാ ജസ്റ്റിയിലെ പാസ് ചെയ്ത് ഇങ്ങനെ വീഡിയോ എടുത്തുകൊണ്ട് വന്നപ്പോൾ വന്നതാണ്. കാശ് ഒന്നും വാങ്ങിച്ചൊന്നുമില്ല, പക്ഷേ നമ്മൾ സ്നേഹത്തിൻ്റെ പുറത്ത് നമുക്ക് തരുകയാണ്. നമ്മുടെ സെയിം ടേസ്റ്റ് ആണെന്ന് തോന്നുന്നു. ഇവിടെ എല്ലാ ഐറ്റവും ഉണ്ട് കേട്ടോ. ആപ്പിള്, പേരക്ക, പേരക്ക അമൃത്, ആ പേരക്കയുടെ ഒക്കെ പേര് അമൃത് എന്നാണ്. ആപ്പിൾ, ശരി, ഓക്കെ. പല വെറൈറ്റീസ് ഉണ്ട്. ഇതൊക്കെ നമ്മുടെ മാതളമാരങ്ങ, മാതളം, മാതളം, മുന്തിരി, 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 മുന്തിരി. ഇതിവിടെ ഹിന്ദിയിൽ പപ്പോയ എന്നാണ് പറയുന്നത് കേട്ടോ. പപ്പോയ, പപ്പോയ, ആ നമ്മൾ പപ്പായ എന്നൊക്കെ നമ്മൾ പറയും. കപ്പളങ്ങ, പപ്പായ, തണ്ണിമത്തൻ, ഓക്കെ ഓക്കെ. ഒരുപാട് തപ്പിയിട്ട് കിട്ടിയ സാധനമാണ് കേട്ടോ കേരളത്തിൽ തേങ്ങ. എത്ര റുപ്യ? 16 rupees. ഇതിൻ്റെ വില അപ്പം ചേട്ടൻ പറയുന്നത് എന്നാ വെച്ചാൽ തേങ്ങയ്ക്കൊക്കെ ഇവിടെ ഒരു തേങ്ങയ്ക്ക് 60 രൂപ ആണ്, 50 രൂപ 60 രൂപ റേഞ്ചാണ്. നമുക്കൊക്കെ അവിടെ എന്ന് പറയുന്നത് ഏകദേശം ഒരു എത്രയാണ്, 1 kilo 1 kiloയ്ക്കല്ലേ 52 രൂപ അല്ലേ. അപ്പോൾ ഇവിടെ 1 kilo അല്ല, ഒരു തേങ്ങയ്ക്കാണ് 60 രൂപ. അപ്പോൾ ഒന്ന് ആലോചിക്കുക, നമ്മുടെ ഇവിടെയും തേങ്ങ വില കൂടുതലൊക്കെ ആണ്. പക്ഷേ എന്നാലും ഇങ്ങോട്ടൊക്കെ വരുമ്പോൾ ഇവിടെ തേങ്ങ അരച്ച് ഉപയോഗിക്കുന്നത് വളരെ കുറവാണ്. വീഡിയോ, വീഡിയോ, വീഡിയോ. ചേച്ചി ഒന്ന് വീഡിയോ ഒന്ന് കാണിച്ച് എഴുതിയെടുക്കുന്ന ക്യാമറ എന്താന്നൊക്കെ ചോദിക്കുമായിരുന്നു. ഞാനിതിൽ റോഡിൽ കൂടെ പോയപ്പം ചേട്ടനിങ്ങനെ കൈവൾ കാണിച്ച് വിളിച്ചു വരുത്തിയതാണ്. അപ്പം എവിടുന്നാ വരുന്നത്, എങ്ങനെയാന്നൊക്കെ ചോദിച്ചാൽ ഞാൻ ഗുജറാത്തിനെ പൂരാ തേക്കനായേക്കാൻ 50 rupees. ആ ഓക്കെ ഓക്കെ. നാരി, ഓക്കെ. ഇത് നമ്മുടെ ഇവിടുത്തെ കേരളത്തിൽ നിന്ന് വരുന്ന തേങ്ങയാണ് കേട്ടോ. 50 രൂപയാണ് ഇവിടെ. കരി, കരിക്കാണോ തേങ്ങയാണോ? കരിക്ക്, കരിക്കാണ് കേട്ടോ. തേങ്ങയല്ലേ കരിക്ക്. ഓക്കെ ഓക്കെ ഓക്കെ. അത് ബെടാ മുഴുത്തത് കരിക്ക്. ഇതൊക്കെയാണ് മൈസൂർ. ആ ഇത് കേരളയല്ല, മൈസൂർ കരിക്ക്. 50 രൂപയാണ് കരിക്കിൻ്റെ വില. ഒന്ന് കുടിച്ച് നോക്കാം. മൈസൂർ കരിക്കാണ്, കേരള കരിക്കല്ല കേട്ടോ. നമ്മുടെയൊക്കെ നാട്ടിലെ പോലെ തന്നെയൊക്കെ, നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടല്ലോ. പക്ഷേ ഇവിടെയൊക്കെ നമ്മുടെക്കാട്ടിലും ചില സാധനങ്ങൾക്കൊക്കെ ഭയങ്കര വിലയാണ്, ചിലതിനൊക്കെ വളരെ വില കുറവാണ് കേട്ടോ. ഇത് നമ്മുടെ നാട്ടിലെ റോബസ്റ്റാ പഴമാണ്. ഇതിനിവിടെ 30 രൂപ ആണ് വില. നമ്മുടെ അവിടെ 16 rupees 13-16 rupees ഇവിടെ 30 രൂപയൊക്കെയാണ് വില. 16 ആണെന്ന് തോന്നുന്നു അവിടെ. ഞാൻ ആണെന്നാണ് പറഞ്ഞേക്കുന്നത്, ചതിക്കരുത്. അപ്പം നല്ല ടേസ്റ്റാണ്. ഇവരെല്ലാവരും ഓരോന്ന് ചുമ്മാ കഴിച്ചോളാനൊക്കെ പറഞ്ഞു. ഞാൻ എൻ്റെ വയറ് ഫുള്ളാണ്, അത് കാരണം ഇനി വേണ്ടെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ അങ്ങനെയാണ്. ഇവരൊക്കെ റോഡ് സൈഡിൽ ഇങ്ങനെ കട നടത്തുന്ന ആൾക്കാരാണ്, നല്ല സ്നേഹമുള്ളവരാണ്. വെച്ച് പണിക്കടകളൊക്കെ ചേട്ടന്മാരെ വീഡിയോ എടുത്ത് അവരെന്തോ പറഞ്ഞ് പിടിയിട്ടില്ല. സാന്ദ്രാംപൂരിൽ കൊറോണ ഇല്ല എന്നാണ് ഇവർ പറയുന്നത്. ഞാൻ മാസ്കിൻ്റെ കാര്യം ചോദിച്ചപ്പം അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു കൊറോണ, ഞാൻ കൊറോണ ഇല്ലെന്ന് ചോദിച്ചു. അവർ പറഞ്ഞു സാന്ദ്രാംപൂരിൽ കൊറോണ ഇല്ലേ ഇല്ലെന്ന് പറഞ്ഞേക്കുന്നത്, ഒരു പ്രശ്നം ഇല്ലാന്ന് പറഞ്ഞേക്കുന്നത്. ശരി ശരി. ഹെൽമെറ്റ്? നോ ഹെൽമെറ്റ് ഒരു പ്രോബ്ലം ഇല്ല ഇവിടെ. ഇവർ ഒരു പ്രശ്നം ഇല്ലെന്നാണ് പറയുന്നത്. മോദി സർക്കാർ, ഓക്കെ ഓക്കെ. ഇവിടെ അതുകൊണ്ട് മോദി സർ അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളും ഇല്ലാന്നാണ് പറഞ്ഞേക്കുന്നത് കേട്ടോ. ഇതാണ് ഇവിടുത്തെ ബസ് സ്റ്റാൻഡ്. ബോർഡുകളൊക്കെ ഫുൾ ഗുജറാത്തിലാണ്, ഹിന്ദിയിലല്ല എല്ലാ ബോർഡുകളും. അപ്പോൾ ഇതാണ് ഇവിടുത്തെ GSRTC, ഗുജറാത്ത് സ്റ്റേറ്റ് റോഡ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ, GSRTC എന്നാണ് പറയുന്നത്. ഗുജറാത്ത് ഉണ്ടോ. ഇതാണ് ഇവിടുത്തെ ലാംഗ്വേജ് ഒക്കെ. ബസ് ഡ്രൈവർ വരെ നമ്മൾ നോക്കുകയാണ്.
ആണ്. ആ പിന്നെ ഇപ്പൊ ബോർഡ് കണ്ടപ്പോഴാണ് ഒരു കാര്യം പറഞ്ഞത്, നമ്മുടെ ഈ ബസ്സിലൊക്കെ ചില കെ എസ് ആർ ടി സി ബസ്സിലൊക്കെ നമ്മുടെ ഇവിടെ മുഖ്യമന്ത്രിയുടെ ഒക്കെ പടങ്ങളൊക്കെ ഉള്ള പോലെ ചില സ്ഥലങ്ങളിൽ ബസ് ചില ബസ്സിൽ മാത്രമേ ഇങ്ങനെ ബോർഡുകളൊക്കെ ഉള്ളൂ, ബാക്കിയുള്ള മിക്ക സ്ഥലങ്ങളിലും ഒറ്റ ബോർഡില്ല. നമ്മുടെയൊക്കെ നാട്ടിൽ ചുമ്മാ മുക്കിന് മുക്കിന് ഫ്ലെക്സ് ബോർഡുകൾ ഇങ്ങനെ തുരുതുരാ നിൽക്കുമ്പം, ഞാനവിടെ നിന്ന് ഏകദേശം ഇത്രയും ദൂരം വന്നിട്ട് ഒരു സ്ഥലത്ത് പോലും ഒരു രാഷ്ട്രീയ പാർട്ടികളുടെയും ബോർഡുകൾ ഒരു റോഡ് സൈഡിലോ ഒരു കടയുടെ മുമ്പിലോ കണ്ടില്ല. അങ്ങനെ ഇവിടെ നിന്ന് ഞാനിപ്പം ഒരു ചേട്ടനായിട്ട് ലിഫ്റ്റ് ചോദിച്ചു,